നെക്സ്റ്റ് അധ്യായം 6 ശ്ലോകം 47. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രണാമ. മാതാജി ഞാന് ലെഫ്റ്റ് ആയി പോകുന്ന അറിയില്ല കേട്ടോ. ഇവിടെ ഭയങ്കര മഴയാണ്. മാതാജി ഒരു പണി അറിയോ? കോ ഹോസ്റ്റ് ശ്രീജ മാതാജിനെ ഒന്ന് ആക്കി വെക്കുവോ? ഓക്കെ ഓക്കെ നിൽക്കണോടത്തോളം ഞാൻ നിക്കാം. പക്ഷെ ഭയങ്കര മഴ ഇവിടെ, കാറ്റുണ്ട് മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 47 വായിക്കട്ടെ? ക്ലാസ് തുടങ്ങാറായി മാതാജി. മതിയോ? ഇതും കൂടെ കഴിഞ്ഞു, ഒന്നും കൂടെ ഉള്ളൂ. വായിച്ചോളൂ വായിച്ചോളൂ. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതദോവദാം. വിവർത്തനം: പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യസേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. കൃഷ്ണ മാതാജി. സോറി, 7 days ടെൻഷൻ ആയാല് ഞാൻ ഭയങ്കര സ്പീഡായി പോകും. അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് കുഴപ്പമില്ല. അത് ഭഗവാൻ പറഞ്ഞ പോലെ അഭ്യാസേന തുകം ദേയ എന്ന് പറഞ്ഞ പോലെ അഭ്യാസേന മാതാജി ശരിയാവും. അത് ഡെയിലി കാലത്തും വൈകിട്ടും ശ്ലോകങ്ങൾ വായിച്ചു പഠിക്കണം. സ്ലാങ് കുറച്ച് ഫാസ്റ്റ് ആണ്, അപ്പൊ എനിക്ക് പെട്ടെന്ന് കിട്ടില്ല, അതുകൊണ്ടാണ് സോറി. എന്നാലും മാതാജി നന്നായിട്ട് വായിച്ചു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ ഹരിപ്പോൾ ഡെയിലി വായിച്ചു പഠിക്കുക. അപ്പൊ പരീക്ഷ ആകുമ്പോഴത്തേനും ഉഷാറാവും. ഹരേ കൃഷ്ണ. മാതാജി എപ്പോഴും ക്ലാസ്സൊക്കെ ശ്രദ്ധയോടെ കേട്ടിരിക്കണതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് വായിച്ചു പഠിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ അധ്യായം 6 ആണ് ചർച്ച ചെയ്തിരുന്നതിൽ അത് 15 ശ്ലോകങ്ങൾ വരെ നമ്മൾ നോക്കി. അതായത് ഭഗവത്ഗീതയുടെ 6-ാം അധ്യായം ധ്യാനയോഗം അല്ലെങ്കിൽ ആത്മസംയമന യോഗം എന്നറിയപ്പെടുന്നു. ഈ അധ്യായത്തില് ശ്രീകൃഷ്ണൻ ധ്യാനം, മനസ്സിന്റെ നിയന്ത്രണം, യോഗിയുടെ ഗുണങ്ങൾ ഇതൊക്കെയാണ് വിശദീകരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ യോഗി ആരാണ് യഥാർത്ഥ യോഗി? ഇന്നലെ നമ്മൾ കുറെ പ്രാവശ്യം അതിനെ കുറിച്ച് പറഞ്ഞു. യഥാർത്ഥ യോഗി ആരാണ്? യോഗിനാവപി സർവേഷാം മദ്ഗതേന സദാസമയം ഭഗവാനെ സ്മരിച്ചിരിക്കുന്ന ഒരു വ്യക്തി ആണ്. പിന്നെ അപ്പൊ അയാള് കർമ്മൊന്നും ചെയ്യൊന്നും വേണ്ടേ? കർമ്മം ചെയ്യണം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ തന്റെ വേദകർമ്മോടുകൂടി വർത്തിക്കുന്ന മാതാജി എല്ലാവരോടും എനിക്കിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനുണ്ട്. എല്ലാവരോടും പേരൊന്ന് കൃത്യമായിട്ട് ആ സൂം യൂസർ മാറ്റണം. പിന്നെ രാജീവ് പ്രഭുവിന്റെ പേരൊന്ന് റീനെയിം ചെയ്യുക. ദീക്ഷാണൈ മെഴുക് പ്രഭു. എല്ലാവരും അതൊന്ന് ചെയ്യണം കേട്ടാ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരിഷ്ണ മാതാജി. ഹരിഷ്ണ, ഇന്ന് എനിക്ക് വീഡിയോ ഓപ്പൺ ആക്കാൻ പറ്റില്ലേ മാതാജി? ഹരിഷ്ണ മാതാജി പറയണ എനിക്കറിയില്ല. ഞാൻ അല്ല മാതാജി കുഴപ്പമില്ല. മറ്റേ ഈ സൂം യൂസർ അത് ശരിയായിട്ടുണ്ട്. പിന്നെ രാജീവ് പ്രഭുവും കൂടെ ഒന്ന് പേര് റീനെയിം ചെയ്താൽ മതി. എന്റെ വത്സലചന്ദ്രൻ മാത്രമേ ഉള്ളൂ കേട്ടാ. മതി കേട്ടോ. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ മാതാജി, തുടങ്ങിക്കോളൂ. യഥാർത്ഥ യോഗി ഫലത്തിൽ ആസക്തി ഇല്ലാതെ, ഇന്നലെ നമ്മൾ പറഞ്ഞു കുറെ പ്രാവശ്യം, ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർത്തവ്യം ചെയ്യുന്നു. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർത്തവ്യം ചെയ്യുന്നു. പിന്നെ ഭഗവാനെ ഏത് സമയം സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. അതും കൂടി വേണം. അപ്പൊ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഭഗവത് സ്മരണയോടെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവനാണ് യഥാർത്ഥ യോഗി. പ്രവർത്തനം ഉപേക്ഷിക്കുന്നത് മാത്രമല്ല സന്യാസം. പ്രവർത്തനം ഉപേക്ഷിച്ച് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോയി കാട്ടിലിരുന്ന് വനത്തിലിരുന്ന് ധ്യാനം ചെയ്യുന്നത് മാത്രമല്ല സന്യാസം. മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സാണ് മനുഷ്യന്റെ സുഹൃത്തും, പിന്നെ ഒരു വാക്കും കൂടി പറഞ്ഞല്ലോ, സുഹൃത്തും പിന്നെ ആരാണ്? ശത്രുവും സുഹൃത്തും എല്ലാം മനസ്സ് തന്നെയാണ്. നിയന്ത്രിതമായ മനസ്സായിരിക്കണം. അത് ആത്മോന്നതിയിലേക്ക് നയിക്കാം. ധ്യാനത്തിന്റെ പ്രാധാന്യം എന്താണ്? ധ്യാനം എങ്ങനെയുള്ള സ്ഥലത്ത് ചെയ്യണം എന്നാണ് ഇന്നലത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറഞ്ഞത്. വിജനമായ ശാന്തമായ സ്ഥലത്ത് സ്ഥിരമായി ധ്യാനം ചെയ്യണം. മനസ്സ് ഭഗവാനിൽ ഏകാഗ്രമാക്കണം. മിതമായ ശാരീരിക പ്രവർത്തനങ്ങളായിരിക്കണം. മിതമായ ജീവിതം, ഭക്ഷണം, ഉറക്കം, പ്രവർത്തനം എന്നിവയിൽ മിതത്വം വേണം. അതിയായ ആസ്വാദനവും അതിയായ നിരാകരണവും യോഗത്തിന് തടസ്സമാണ്. മനസ്സ് ചഞ്ചലമാണ്, പക്ഷെ ബുദ്ധിമുട്ടാണെന്ന് പറയണത് അടുത്ത ശ്ലോകങ്ങളിലൂടെ വരും. ഹരേ കൃഷ്ണ. ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇന്നലെ. ഇനി നമുക്ക് ഇന്നത്തെ ശ്ലോകത്തിലേക്ക് അടക്കാം. യുജ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തി നിർവാണ പരമം മത്സംസ്ഥാമ അധിഗച്ഛതി. മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ ഇന്നലെ പഠിച്ചതാണിത്. ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ
നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു എന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി എന്നും പറഞ്ഞ് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് തികഞ്ഞ യോഗി. എന്താ എന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും കൃഷ്ണന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കും. സവൈ മന കൃഷ്ണ പദാരവിന്ദയോ, വേദങ്ങളിലും ഇത് പറയുന്നുണ്ട്. ശ്വേതാസുര ഉപനിഷത്ത് ത്വമേവ വിദിത്വാദി മൃത്യുമേതി, പരമപുരുഷനായ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനന മരണങ്ങളുടെ മാർഗത്തെ പിന്നിട്ട് പോകാൻ കഴിയൂ. നിഷ്കളങ്കരായ ആളുകളെ കബളിപ്പിക്കുന്ന അഭ്യാസമുറകളിലേക്കോ കൺകെട്ട് വിദ്യകളിലും അല്ല യോഗചര്യയുടെ പരിപൂർണത. ഭൗതിക ജീവിതത്തിൽ നിന്ന് വിമുക്തി നേടുന്നതിലാണ് യോഗ. യോഗ എന്ന് വെച്ചാല് ഭഗവാനോട് ചേർന്നിരിക്കുന്നത്. ശ്ലോകം 16. നാത്യസ്നസ്തു യോഗസ്തിന ചൈകാന്ത മനസ്നത നാദി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ അർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗ്യാവാൻ കഴിയില്ല. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, മിതത്വം. എല്ലാത്തിലും മിതത്വം വേണം. അധികം ഉറങ്ങരുത്, പക്ഷെ ഉറങ്ങാതിരിക്കരുത്. അധികം ഭക്ഷിക്കരുത്, പക്ഷെ വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കരുത്. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും. ഇപ്പൊ നമ്മളുടെ ശരീരത്തിന് ആവശ്യമായ പ്രക്രിയകൾ നടത്താൻ വേണ്ടിയുള്ള ഭക്ഷണം നമ്മൾ എപ്പോഴായാലും സ്വീകരിക്കണം. എന്നാൽ മാത്രമാണ് ഭഗവാനെ ആയാലും സന്തോഷിപ്പിക്കാൻ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ ആത്മാവിനെ ഈ ശരീരത്തെ കൊണ്ട് താങ്ങാൻ സാധിക്കുകയുള്ളൂ. ആ ശരീരം താങ്ങാൻ പറ്റാത്ത അവസ്ഥയാകുമ്പോൾ ആത്മാവ് മറ്റ് ശരീരങ്ങൾ തേടിയാലെന്നുണ്ടെങ്കിൽ ഈ ശരീരത്തെ വിട്ടു പോകും. അപ്പൊ അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും. വേണ്ടതിലേറെ ഉറങ്ങുന്നതും തമോ ഗുണത്തിന്റെ സ്വഭാവക്കാരാണ്. അതുപോലെ വളരെ അധികം ഭക്ഷിക്കുന്നതും തമോ ഗുണികളാണ്. യോഗിക്ക് ആവശ്യമായ ഭക്ഷണത്തിന്റെയും നിദ്രയുടെയും ക്രമങ്ങളെ പറ്റിയാണ് ഇത് പ്രസ്താവിക്കുന്നു. ഏറെ ഭക്ഷിക്കുക എന്നാൽ ശരീരത്തെയും ജീവനെയും ഒരുമിച്ച് നിർത്താൻ ആവശ്യമുള്ളതിൽ അധികം ഭക്ഷിക്കുക എന്നർത്ഥം. നമുക്ക് കുറച്ചധികം ആഹാരം വന്നു കഴിഞ്ഞാല് പിന്നെ ആകെ ഒരു വെപ്രാളമാണ്. അത് ആകെ ശരീരത്തിന് തന്നെ അസ്വസ്ഥതയാണ്. അപ്പൊ നമ്മുടെ ദഹനേന്ദ്രിയ പ്രക്രിയക്ക് തന്നെ അതൊരു തടസ്സമായിട്ട് വരും. അത് ദഹിപ്പിക്കാനായിട്ട് പ്രവർത്തനങ്ങൾ കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മിതമായി ഭക്ഷിക്കുക. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം വേണ്ടതിലേറെ നമ്മുടെ രാജ്യത്തുണ്ട്. പഴങ്ങളായാലും പച്ചക്കറികളായാലും ധാന്യങ്ങളും ധാരാളം ഉണ്ട്. അതുകൊണ്ട് മറ്റ് മൃഗങ്ങളെ നമ്മുടെ നാവിൻ്റെ രുചിക്ക് വേണ്ടി മറ്റ് മൃഗങ്ങളെ വധിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. മുൻ പറഞ്ഞ ധാന്യാദികളായ ലഘുവായ ആഹാര പദാർത്ഥങ്ങളെയാണ് ഭഗവത്ഗീതയിലെ സാത്വിക ഭക്ഷണമായി കണക്കാക്കുന്നത്. തമോ ഗുണത്തിലുള്ളവരാണ് ഭക്ഷണമാണ് മാംസം. അതിനാൽ മാംസഭോജനം, മദ്യപാനം, പുകവലി, കൃഷ്ണാർപ്പണം ചെയ്യാതെയുള്ള ഭക്ഷണം എന്നിവ മലിന പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ ഉളവാക്കും. ഭുഞ്ചതേ തത്വകം പാപയെ പചന്ത്യാത്മാ കാരണാത്. കൃഷ്ണന് നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കുകയും ഇന്ദ്രിയ സുഖത്തിനായി ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ പാപമാണ് ഭുജിക്കുന്നത്. പാപം ഭുജിക്കുകയോ തനിക്കുള്ള ഓഹരിയിൽ കവിഞ്ഞ് ഭക്ഷിക്കുകയോ ചെയ്യുന്നവന് യോഗാനുഷ്ഠാനത്തിൽ മികവ് നേടാനാവില്ല. കൃഷ്ണന് നിവേദിച്ചതിൻ്റെ ഉച്ഛിഷ്ടം, അപ്പൊ അത് ഭോഗ എന്നുള്ളത് പ്രസാദമായി മാറും. ഭഗവാന് നിവേദ്യം അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ലഭിക്കുന്നത് നമ്മൾക്ക് പ്രസാദമായി തീരും. അപ്പൊ അതാണ് ഭക്ഷിക്കേണ്ടത്. കൃഷ്ണാവബോധം ഉദിച്ചവരേക്കാൾ ഒരാൾ ധർമ്മശാസ്ത്ര പ്രവൃത്തങ്ങളായ ഉപവാസങ്ങൾ അനുഷ്ഠിക്കുകയോ
ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല. അങ്ങനെ ഒരാൾ യോഗ പരിശീലനത്തിന് കഴിവ് നേടുന്നത്. ഏറെ ഭക്ഷിക്കുന്നവൻ ഉറക്കത്തിൽ അധികം സ്വപ്നങ്ങൾ കാണുന്നു, തന്മൂലം വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യുന്നു. വേണ്ടതിലേറെ ഉറങ്ങുകയും ചെയ്യുന്നു. ദിവസത്തിൽ 6 മണിക്കൂറിലധികം ഉറങ്ങേണ്ട ആവശ്യമില്ല. ഒരു ദിവസം 6 മണിക്കൂർ, അത് ശരിയായ നിദ്രയായിരിക്കണം. നമ്മൾ സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ സ്വസ്ഥമായ ഒരു മനസ്സോടുകൂടി ഉറങ്ങുക. ദിവസത്തിൽ 6 മണിക്കൂറിലധികം ആരും ഉറങ്ങേണ്ടതില്ല. 24 മണിക്കൂർ 6 മണിക്കൂറിലധികം ഉറങ്ങുന്ന ആൾ തീർച്ചയായും തമോ ഗുണത്തിന്റെ സ്വാധീനതയിലാണ് കഴിയുന്നത്. അലസനും നിദ്രാലുവുമാകിയാൽ തമോ ഗുണബാധിതനായ ഒരാൾക്ക് യോഗ പരിശീലനത്തിന് കഴിയുകയില്ല. തമോ ഗുണത്തിലുള്ള ആൾക്ക് യോഗ പരിശീലനത്തിന് സാധിക്കില്ല. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഭക്ഷിക്കേണ്ടതെന്നും എങ്ങനെ ഭക്ഷിക്കണം, എന്താണ് യോഗികൾ എങ്ങനെയുള്ളവരായിരിക്കണം എന്നൊക്കെയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ മനസ്സിലാക്കിയത്. ശ്ലോകം 17. യുക്താഹാരസ്യ യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. യുക്താഹാരവിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. ഭഗവാനില് തന്നെ യോഗം വെച്ചാല് ഭഗവാനില് ചേർന്നിരിക്കുക എന്നാണ്. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഭാവാർത്ഥം: ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലൈംഗിക വീഴ്ച എന്നീ ശാരീരിക ആവശ്യങ്ങൾ അമിതമാവരുത്. അമിതമായാൽ യോഗ പരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നിയന്ത്രണം സാധ്യമാവൂ. അതിപ്പോ എന്താണ്? ആത്മീയ പരിശീലനത്തിൽ നിയന്ത്രണത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ആൻസറാണ് ഇവിടെ പറയുന്നത്. ആത്മീയ പരിശീലനത്തിൽ നിയന്ത്രണത്തിന്റെ പ്രാധാന്യം എന്നുള്ളത് പേജ് 341 ഭാവാർത്ഥം. ശ്ലോകം 17 ഭാവാർത്ഥം ശ്രദ്ധിക്കുക. ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, ലൈംഗിക വീഴ്ച എന്നീ ശാരീരിക ആവശ്യങ്ങൾ അമിതമായാൽ യോഗ പരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ശ്ലോകം 17 ഭാവാർത്ഥം: ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാവൂ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ എന്തൊക്കെയാണ്? പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്ത്യാ പ്രയശ്ചതി. അത് ഭക്തിയോടുകൂടി ഇത്രയും വെച്ച് കൊടുത്താൽ മതി ഭഗവാന്. പുഷ്പം, പത്രം, ഫലം, തോയം എന്ന് വെച്ചാൽ ജലം. അതേപോലെ പുഷ്പം, പത്രം എന്ന് പറയുമ്പോ തുളസി, അങ്ങനെയുള്ളത് അതെല്ലാം നമ്മള് ഭക്തിയോടുകൂടി സമർപ്പിക്കുക ഭഗവാന്. എന്നിട്ട് അത് നമ്മളുടെ പ്രസാദമായിട്ട് ലഭിക്കുന്നത് നമ്മൾ കഴിക്കുക. ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ കൃഷ്ണാവബോധമാർന്ന ഭക്തൻ മനുഷ്യ ഭോജ്യമല്ലാത്തതോ സാത്വിക ദ്രവ്യങ്ങളിൽ പെടാത്തതോ ആയ ആഹാരം ഉപയോഗിക്കാതിരിക്കുന്നതിന് തനിയെ പരിശീലിക്കുന്നു. ഉറക്കത്തിന്റെ കാര്യത്തിലായാലും കൃഷ്ണാബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരുവൻ അനാവശ്യമായി ഉറങ്ങി സമയം നഷ്ട വരുത്തില്ല. എപ്പോഴും നമുക്ക് കിടക്കുമ്പോഴായാലും അയ്യോ നാമം ജപം തീർന്നിട്ടില്ല, അതേപോലെ ഇന്ന് ശാസ്ത്രഗ്രന്ഥങ്ങള് വായിക്കാൻ സാധിച്ചില്ല, അങ്ങനെയുള്ള ഒരു ചിന്തയിലൂടെ നമ്മള് സമയം കഴിച്ചു കൂട്ടണം. എപ്പോഴും ഭഗവാന്റെ ചിന്ത ഉണ്ടായിരിക്കുക.
പ്രവൃത്തിയെ സംബന്ധിച്ച് നോക്കിയാൽ കൃഷ്ണാബോധം പറഞ്ഞ ഒരാൾ കൃഷ്ണന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവൃത്തികളെ മാത്രമാണ് ഏർപ്പെടുക. അതുകൊണ്ട് ആ പ്രവൃത്തി നിയന്ത്രിതവും ഇന്ദ്രിയ ഇച്ഛയുടെ മാലിന്യം തീണ്ടാത്തതുമായിരിക്കും. ഇന്ദ്രിയ സന്ദർപ്പണത്തിന്റെ പ്രശ്നമില്ലാത്തത് കൊണ്ട് അയാൾക്ക് ഭൗതിക വിശ്രമവും ആവശ്യമാകുന്നില്ല. വാക്കിലും കർമ്മത്തിലും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ശാരീരികമായ ഏതൊരു പ്രവർത്തനത്തിലും നിയന്ത്രണം പാലിക്കുന്നതിനാൽ അയാൾക്ക് ഭൗതിക ദുഃഖങ്ങളുമില്ല. എല്ലാതും ഭഗവാന്റെ ഇഷ്ടം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്തു. ഇനിയിപ്പോ അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാം ഭഗവാന്റെ ഇഷ്ടം പോലെ വരട്ടെ എന്ന് വിചാരിക്കാം. അടുത്ത ശ്ലോകം 18. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയെ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ യോഗയില് മനസ്സിന്റെ പങ്ക് എന്താണ്? അങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ യോഗയിൽ മനസ്സിന്റെ പങ്ക് യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. മനസ്സിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം. എന്നിട്ട് എവിടെ വരണം? ഭൗതികതയിൽ നിന്ന് അതീന്ദ്രിയാവസ്ഥയിലേക്ക് മാറണം. അപ്പൊ അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങളെ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. ഒരു യോഗിയുടെ പ്രവർത്തനങ്ങൾക്ക് മറ്റു മനുഷ്യരുടെ ചെയ്തികളുമായുള്ള വ്യത്യാസം അവയെ യാതൊരു ഭൗതികാഭിലാഷവും ലൈംഗികാസക്തി വിശേഷിച്ചും തീണ്ടാറില്ലെന്നതാണ്. ഭൗതിക ആഗ്രഹങ്ങൾക്കൊന്നിനും ശല്യപ്പെടുത്താനാവാത്ത വിധം സുനിയന്ത്രിതങ്ങളായിരിക്കും ഒരു യോഗിയുടെ മാനസിക വൃത്തികൾ. യോഗിയുടെ മനസ്സ് എങ്ങനെയായിരിക്കും? എല്ലാത്തിൻ്റെ ഒരു സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയായിരിക്കും. ഒന്നിലും അമിതമായ ആഗ്രഹമോ ഒന്നും ഉണ്ടാകില്ല. ഒരു തികഞ്ഞ യോഗിയുടെ മാനസിക വൃത്തികൾ ഈ പരിപൂർണ അവസ്ഥയിൽ കൃഷ്ണാവബോധമുള്ളവർക്ക് സ്വാഭാവികമായി തന്നെ എത്തിച്ചേരാം. ഭാഗവതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇത് പറയണ 9:4-18-20 ഇത് പറയുന്നു. സവൈമന കൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോ ഹരേർ മന്ദിരമാർച്ചനാദിഷു ശ്രുതിം ചകരാച്യുതസ്കദോ ദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശൗ തദ്ഭൃത്യഗാത്രസ്പർശേ അംഗ സംഗമം ഘ്രാണം തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യാ രസന തദർപ്പിതേ പാദൗ ഹരേ ക്ഷേത്രപദാനുസമർപ്പണേ ശിരോ ഋഷികേശ പാദാഭിവന്ദനേ കാമം ച ദാസ്യേനതു കാമകാമ്യയ യഥോത്തമ ശ്ലോക ജനാശ്രയാരിതി. അംബരീഷ മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. അപ്പൊ മനസ്സിന്റെ സ്ഥാനം എവിടെയാണ്? ഭഗവാന്റെ പാദത്തിലും. സവൈ മനകൃഷ്ണ പദാരവിന്ദയോർ ഭജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. നമ്മുടെ വാക്കുകൊണ്ട് ഭഗവാന്റെ വൈകുണ്ഠവാസന്റെ ഗുണങ്ങളെ വർണ്ണിക്കുക. ഇനി അവിടുത്തെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായിട്ടായിരിക്കണം തന്റെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്. ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകൾ ഉപയോഗിക്കുക. അംബരീഷ മഹാരാജാവ് അതുകൊണ്ടാണ് എല്ലാത്തിനും 9 നവവിധ ഭക്തികളിലെ എല്ലാതും ചേർന്നതാണ് പൂർണ്ണ ശരണാഗതി പ്രാപിച്ച ആളാണ് അംബരീഷ മഹാരാജാവ്. അദ്ദേഹം എന്താ ചെയ്തത്? മനസ്സിനെ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. പിന്നെ അവിടുത്തെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവത് ക്ഷേത്ര ശുചീകരണത്തിനായി കൈകൾ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തില് ഭഗവാന്റെ കഥ ശ്രവിക്കുന്നതില് കാതുകൾ ഉപയോഗിച്ചു. കണ്ണുകൾ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നതിലും അമ്പലങ്ങളിലുള്ള വിഗ്രഹങ്ങളെയൊക്കെ ഭഗവാന്റെ രൂപത്തെ ദർശിക്കുന്നതിന് കണ്ണുകളെ ഉപയോഗിച്ചു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിൽ
ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിലും ഏർപ്പെട്ടു. സത്സംഗത്തിലൂടെ ഭക്തന്മാർക്ക് സേവ ചെയ്തുകൊണ്ട് അവരെ സ്പർശിക്കുന്നതിൽ ഏർപ്പെട്ടു. ഘ്രാണേന്ദ്രിയം, ചെവി, ഭഗവാൻ ഘ്രാണേന്ദ്രിയം എന്ന് വെച്ചാല് നാസിക, മൂക്ക്. ഘ്രാണേന്ദ്രിയം ഭഗവാന് അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽക്കൽ അർപ്പിക്കപ്പെട്ട തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിലും ഒഴുകി. നമ്മളൊരു പുഷ്പം എടുത്തു കഴിഞ്ഞാല് പുഷ്പം നമ്മൾ ആദ്യം മണപ്പിക്കാൻ പാടില്ല. അത് എപ്പോഴാണ് അത് മണപ്പിക്കുക? ഭഗവാനിൽ അർപ്പിച്ചതിന് ശേഷം. അതായത് ഈ പ്രകൃതിയിലുള്ള എല്ലാ പൂക്കളും ഭഗവാൻ അർപ്പിക്കാനുള്ളതാണ്. ഭഗവാന് അർപ്പിച്ചതിന് ശേഷം അത് നമ്മള് തൃക്കാൽകൾ ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽകൾ അർപ്പിക്കപ്പെട്ട തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിലും. തുളസി ഭഗവാനെ അർപ്പിച്ചതിന് ശേഷം അത് ആസ്വദിക്കുക. ആ രാജാവിന്റെ കാലുകൾ എവിടേക്കാണ് പോരുന്നത്? ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥയാത്രയിലായിരുന്നു. ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിൽ, അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിലും തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഈ അഭൗതിക പ്രവൃത്തികളെല്ലാം. അങ്ങനെ ആയിരിക്കണം ശരിക്കും ഒരു ഭക്തൻ. അതാണ് ഈ ഭാഗവതം 9-ാമത്തെ സ്കന്ധത്തില് 4-ാമത്തെ അധ്യായത്തില് 18 തുടങ്ങി 20 വരെ ശ്ലോകങ്ങളിലെ ആണ്. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. സവൈ കൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരൗ കൈകളെ ഹരേർ മന്ദിരം മാർജനാദിഷു ശ്രുതിം കേൾവി ചകരാച്യുത സത്കഥോ ദയേ മുകുന്ദലിംഗാലയ ദർശനെ ദൃശൗ തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗമം. തദ്ഭൃത്യഗാത്ര ഭക്തരുടെ ശരീര സ്പർശനത്തിലായിരിക്കണം. ത്വക്ക് ഘ്രാണം മണപ്പിക്കുന്ന തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യാ രസനം തദർപ്പിതേ പാദൗ ഹരേർ ക്ഷേത്ര പാദാനുസർപ്പണേ ശിരോ ഋഷികേശ പാദാഭിവന്ദനെ കാമഞ്ച ദാസ്യേനതു കാമകാമ്യയെ യഥോത്തമ ശ്ലോക ജനാശ്രയരതി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ശ്ലോകമാണ് ഭാഗവതത്തിലുള്ളത്. 9-ാമത്തെ സ്കന്ധത്തിലെ 4-ാമത്തെ അധ്യായം. ഇങ്ങനെ ഒരു അതീന്ദ്രിയ അവസ്ഥ സ്വ അനുഭവത്തിലൂടെ തെളിയിക്കാൻ അവ്യക്തിഗത ബ്രഹ്മോപാസകർക്ക് സാധിച്ചെന്ന് വരില്ല. അവ്യക്തഗതവാദികൾക്ക് ഇങ്ങനെയൊന്നും നമ്മുടെ എല്ലാ ശരീരഭാഗങ്ങളും എങ്ങനെയാണ് നമ്മളുടെ ശരീരം എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാനെ വണങ്ങാനായിരിക്കണം നമ്മുടെ ശിരസ്. ഭഗവാനെ ശിരസ് കൊണ്ട് നമിക്കാത്തവരുടെ ശിരസ് മൃത ശരീരത്തിന്റെ ശിരസിന് തുല്യമാണെന്ന് പറയും. എപ്പോഴും നമ്മള് ഭഗവാനിലാണ് കുമ്പിടേണ്ടത്. ഇങ്ങനെ ഒരു അതീന്ദ്രിയാവസ്ഥ സ്വാനുഭവത്തിലൂടെ തെളിയിക്കാൻ അവ്യക്തിഗത ബ്രഹ്മോപാസകർക്ക് സാധിച്ചെന്ന് വരില്ല. പക്ഷേ കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് അനായാസം അത് സാധിക്കുമെന്ന് അംബരീഷ മഹാരാജാവിന്റെ ജീവിതചര്യയെ കുറിച്ചുള്ള ഈ വിവരണം സ്പഷ്ടമാക്കുന്നു. നമ്മുടെ ഇസ്കോണിലെ കൃഷ്ണാവബോധത്തിലുള്ളവരെപ്പോഴും അമ്പലങ്ങളിൽ ചെന്നാലും അതേപോലെ ഒരു ഭക്തനെ കണ്ടാലും ഉടനെ അവര് പ്രണമിക്കും. പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യും. സ്ത്രീകള് കുമ്പിട്ടുകൊണ്ട് ആണ് പ്രണമിക്കുക. അതീന്ദ്രിയ സ്ഥിതി ഭഗവത് പാദാരവിന്ദങ്ങളിൽ ഉറച്ചു കഴിഞ്ഞവർക്ക് അത്തരം അതീന്ദ്രിയ സ്ഥിതി പുലർത്താനാവൂ. ഭക്തിഭരിതമായ പ്രവർത്തനത്തിൽ എല്ലാ സർവേന്ദ്രിയങ്ങളും സേവനത്തിനായി ഉപയോഗിക്കണം. ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോഴും സ്വപ്രവർത്തികളെ വ്യാപൃതമാക്കാൻ ശ്രമിക്കും. വെറും പരിത്യാഗം പ്രായോഗികമല്ല. അതിനാൽ സാമാന്യ ജനങ്ങൾക്ക്, വിശേഷിച്ച് സന്യാസ ജീവിതം സ്വീകരിക്കാത്തവർക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും മുൻപറഞ്ഞതുപോലുള്ള അതീന്ദ്രിയ പ്രവൃത്തികളെ വ്യാപരിക്കുന്നത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിനുള്ള പ്രക്രിയയാണ്. ഇതിനെ ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇതാണ് യുക്തം എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ അല്ലെങ്കിൽ ഭക്തരെ എങ്ങനെ പ്രണമിക്കണം, എന്തൊക്കെയാണ് ഭഗവത് സേവനം എന്നുള്ളത്. ശ്ലോകം 19
യഥാ ദീപോ നിവാദസ്തോ നേഗതേ സോപമാസ്മൃത യോഗിനോ യഥ ചിത്തസ്യ യുഞ്ചതോ യോഗമാത്മന. കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. നമ്മളാണെങ്കിലോ മനസ്സിനെ നിയന്ത്രിച്ച് കുറച്ചു നേരം ഇരിക്കുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പോ എന്തൊക്കെയാണോ ബുദ്ധിമുട്ട് അനുഭവിക്കണമെന്ന് പറയാൻ പറ്റില്ല. നാമം ചൊല്ലുമ്പോഴായാലും അത് നമ്മൾ പ്രാക്ടീസ് കൊണ്ട് മാത്രമേ അങ്ങനെ 10 മിനിറ്റ് എങ്കിലും ഇരിക്കാൻ സാധിക്കുള്ളൂ. കാറ്റ് പക്ഷെ ഒരു യോഗി എങ്ങനെയായിരിക്കണം അദ്ദേഹത്തിന്റെ മനസ്സ്? കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെ ആണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രസത്തിൽ ധ്യാനം ഉറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. നിരന്തരം. അതുകൊണ്ട് ദിവസവും ഒരു 10 മിനിറ്റ് ഇങ്ങനെ ധ്യാനത്തിൽ ഇരിക്കണം എന്നാണ് പറയാ. നമുക്ക് അതിന് മാത്രമൊന്നും ഒന്നിനും സമയമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോഴത്തേനും ഒന്നിലൊരു ഫോൺ കോൾ വരും, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് വരും. അപ്പൊ സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അദ്ദേഹം കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി മനസ്സിനെ ഭഗവാനെ സ്ഥിരമാക്കി ഭജിക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി. ഇനി 20, 21, 22, 23 ഒരുമിച്ചുള്ള ശ്ലോകങ്ങളാണ്. എത്രോ പരമദേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യദ്ബുദ്ധിഗ്രാഹ്യം അതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യാ ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം സ്വഗസഞ്ജിതം. ഹരേ കൃഷ്ണ. ആരെന്ന് വായിക്കും ആ 4 ശ്ലോകം? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. എത്രോ പരമദേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തദ് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യതേ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗസഞ്ജിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അതിന്റെ വിവർത്തനം ആര് വായിക്കും? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. വായിച്ചോളൂ പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. വിവർത്തനം. ജയ് ശീല പ്രഭുപാദ്. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വാത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപദ്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവ്വ ക്ലേശങ്ങളിൽ ഉള്ള യഥാർത്ഥ മോചനമാണിത്. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരിബോൾ. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനസ്സിനെ അങ്ങനെ സ്ഥിരമാക്കി യോഗാനുഷ്ഠാനം മൂലം ഭൗതികമായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ വരുമ്പോൾ മനസ്സ്
യോഗാനുഷ്ഠാനം മൂലം ഭൗതികമായ മനോവൃത്തികളിൽ മനസ്സ് ഭൗതികതയിൽ അലയാനൊന്നും പോവില്ല, തികച്ചും പിന്മാറിയിരിക്കും നിർമ്മലമായ മനസ്സുകൊണ്ട്. അപ്പൊ മനസ്സെന്താവും? നമ്മുടെ ശിക്ഷാഷ്ടകത്തിലെ ആദ്യത്തെ ശ്ലോകം എന്താ? ഏതോ ദർപ്പണമാർജനം ഭവ മഹാദാവാഗ്നി നിർവാപണം വിതരണം വിതരണം ദുർജീവനം. അങ്ങനെ നമ്മളുടെ മനസ്സ് തേജോ ദർപ്പണം പോലെ, ഒരു കണ്ണാടി പോലെ അതിലെ മാലിന്യങ്ങളൊക്കെ മാറി അങ്ങനെ ഇരിക്കുമ്പോ നിർമ്മലമായി, അങ്ങനെയുള്ള മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ തന്നെ ആനന്ദഭരിതമായ നിലയിൽ സ്വന്തം ആത്മാവിൽ ആനന്ദം കണ്ടെത്തുക. അതാണ് ആത്മാരാമൻ എന്ന് പറയുന്നത്. ആത്മാവിൽ രമിക്കുന്നവൻ ആനന്ദഭരിതമായ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖം, അതീന്ദ്രിയമായ ഭൗതിക സുഖമല്ല, ഭൗതിക സുഖത്തിന് പിന്നാലെ ഒരു ദുഃഖമുണ്ടാവും. ഇത് അതീന്ദ്രിയ സുഖം, അത് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ചിലര് ഇങ്ങനെ ഹരിനാമ കീർത്തനമൊക്കെ ചൊല്ലി ഡാൻസ് ഒക്കെ ചെയ്തുകൊണ്ട് അതിൽ തന്നെ ആനന്ദിച്ചുകൊണ്ട് ഇരിക്കും അല്ലെ. അതുപോലെ ഒരാൾക്ക് അനുഭവപ്പെടും. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. സത്യം എന്ന് വെച്ചാല് ഭഗവാൻ മാത്രമാണ് സത്യം. അപ്പൊ ആ ഭഗവാനിൽ നിന്ന് നമ്മൾക്ക് ഒരു പിന്മാറേണ്ടി വരില്ല. ആ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞു. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും പ്രക്ഷുബ്ധനാവില്ല, ക്ഷുഭിതനാകില്ല. ഇതെല്ലാം എൻ്റെ കർമ്മ ഫലം കൊണ്ട്, കർമ്മം കൊണ്ട് ലഭിച്ചതാണ് എന്നുള്ളൊരു ചിന്ത വരും. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണിത്. അപ്പോഴാണ് യോഗിക്ക് യഥാർത്ഥ മോചനം ലഭിക്കുന്നത്. ഇപ്പൊ യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായിത്തീരും. താനാണ് പരമാത്മാവെന്ന തെറ്റിദ്ധാരണം പൂർണ്ണമായി ഇല്ലാതാകുന്നു. താൻ ഭഗവാന്റെ ഒരംശം മാത്രമാണ്, ഞാനാണ് ഭഗവാൻ എന്നുള്ള ചിന്ത മാറുന്നു. പതഞ്ജലിയുടെ സിദ്ധാന്തം അനുസരിച്ചാണ് പ്രായണ യോഗാനുഷ്ഠാനം ചെയ്തു പോരുന്നത്. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് സ്ഥാപിക്കാൻ അധികാരികളല്ലാത്ത ചില ഭാഷ്യകാരന്മാർ ശ്രമിക്കുന്നു. അവര് പറഞ്ഞു തത്വമസി, ഞാനും ഭഗവാനും ഒന്നാണെന്നാണ് അവര് പറയുന്നത്. പക്ഷെ അതീന്ദ്രിയ ആനന്ദം ദിവ്യമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവയോഗ്യമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. യോഗശാസ്ത്ര പ്രണേതാവായ പതഞ്ജലി മുനി ഇതിനെ അനുകൂലിക്കുന്നുണ്ട്. ആ മഹർഷി തന്റെ യോഗശാസ്ത്രങ്ങളെ പ്രസ്താവിക്കുന്നു. പുരുഷാർത്ഥ ശൂന്യാനാം ഗുണാനാം പ്രതിപ്രസവ കൈവല്യം സ്വരൂപ പ്രതിഷ്ഠ വാചിതി ശക്തിരിതി. അന്തരംഗ ശക്തി ഇന്ദ്രിയാതീതമാണ്. ബ്രഹ്മത്തിൽ ലയിക്കാനുള്ള യത്നം, ഇവയത്ര പുരുഷാർത്ഥങ്ങൾ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതാണ് 4 പുരുഷാർത്ഥങ്ങള്. ശ്രീ ചൈതന്യ മഹാപ്രഭു ചേതോദർപ്പണമാർജനം അഥവാ മലിനമായ മനോദർപ്പണത്തിന്റെ ശുദ്ധീകരണം എന്നാണ് ഇതിനെ നിർവചിക്കുന്നത്. ഈ ശുദ്ധീകരണമാണ് മുക്തി. ഭവ മഹാദാവാഗ്നി നിർവാപണം, അന്തിമമായ നിർവാണ സിദ്ധാന്തവും ഇതിനോട് യോജിക്കുന്നു. ഭാഗവതത്തിൽ പറയുന്നു സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഈ അവസ്ഥയാണ് ഭഗവത്ഗീതയില് പറയുന്നത്. ഹരേ കൃഷ്ണ. മാതാജി എനിക്കൊന്നും കേൾക്കുന്നില്ല, ഞാനൊന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് പിന്നെയും കയറട്ടെ. കേറിക്കോളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്. അപ്പൊ മാതാജി ഒന്ന് ലെഫ്റ്റ് ആയിട്ട് കയറി നോക്ക്. ഹരേ കൃഷ്ണ. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർമ്മാണത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മികമായ ഭഗവത് സേവന പ്രവർത്തനങ്ങൾ തുടരുന്നു. സ്വരൂപേണ വ്യവസ്ഥിതി എന്ന് പറയുന്ന ഭാഗവതം ജീവാത്മാവിന്റെ യഥാർത്ഥ ജീവിതമായിട്ടാണ് അതിനെ കാണുന്നത്. ഭൗതികതയിൽ നിന്ന് അപ്പൊ എന്താണ്? അതീന്ദ്രിയ ആനന്ദം ലഭിക്കുന്നു. ഇത്തിരി കൂടുതലാണ്. ഈ അധ്യായത്തിൽ വിവരിച്ചതുപോലെ യോഗ സിദ്ധാന്ത പ്രകാരം സമാധി 2 വിധത്തിലുണ്ട്. സംപ്രജ്ഞാത സമാധിയും അസംപ്രജ്ഞാത സമാധിയും. തത്വജ്ഞാനപരങ്ങളായ പലവിധ ഗവേഷണങ്ങൾ വഴിയായി എത്തിച്ചേരുന്ന
അതീന്ദ്രിയ അവസ്ഥയാണ് സംപ്രജ്ഞാത സമാധി. എന്താണ്? തത്വജ്ഞാനപരങ്ങളായ പലവിധ ഗവേഷണങ്ങൾ വഴിയായി എത്തിച്ചേരുന്ന അതീന്ദ്രിയ അവസ്ഥ, അതാണ് സംപ്രജ്ഞാത സമാധി. അസംപ്രജ്ഞാത സമാധിയിൽ ഭൗതിക സുഖങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഈ അവസ്ഥയിൽ യോഗി ഇന്ദ്രിയജന്യങ്ങളായ സുഖങ്ങളെയെല്ലാം അതിക്രമിച്ചിരിക്കും. അങ്ങനെ അതിക്രമിച്ചു വരുന്നതാണ് അസംപ്രജ്ഞാത സമാധി. ഇത്രത്തോളം എത്താൻ സാധിക്കാത്തവർക്ക് വിജയമില്ലതാണ്. ഇത് യോഗ പരിശീലനം എന്ന് വിളിക്കപ്പെട്ടു വരുന്നു. പലവിധം ഇന്ദ്രിയസുഖങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് യോഗവിരുദ്ധമാണ്. ഒരു യോഗി രതിസുഖത്തിലും മദ്യപാനത്തിൽ ഏർപ്പെടുക എന്നത് അപഹാസ്യം തന്നെ. ഇതൊന്നും പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല. ഭൗതിക ശരീരം ഉള്ളിടത്തോളം കാലം ഒരാൾ അതിൻ്റെ ആവശ്യമായ ഭക്ഷണം, നിദ്ര, സുരക്ഷ, രതി എന്നിവയെ നിറവേറ്റിയേ തീരൂ. വിശുദ്ധമായ ഭക്തി യോഗത്തിൽ അപ്പൊ ഇതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട്, കഠിനമായ നിയന്ത്രണത്തിലൂടെ അല്ലാതെ കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഭക്തൻ അത്തരം ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നുവെങ്കിൽ കൂടി വിഷയങ്ങളിൽ അത്രയധികം ആസക്തനാവില്ല. മറിച്ച് ജീവിതത്തിന് ആവശ്യമായവ മാത്രം സ്വീകരിച്ച് ഒരു നഷ്ടക്കച്ചവടത്തെ ആവുന്നത്ര പ്രയോജനപ്പെടുത്തുക എന്നതുപോലെ കൃഷ്ണാബോധത്തോടുള്ള അതീന്ദ്രിയ ജ്ഞാനത്തെ അല്ലെങ്കിൽ ആനന്ദത്തെ അനുഭവിച്ചു പോരുന്നു. അപകടങ്ങൾ, രോഗം, പഞ്ഞം, ദാരിദ്ര്യം, ആകസ്മിക സംഭവങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുജനങ്ങളുടെ മരണത്താൽ പോലും തെല്ല് ഉദാസീനനായിരിക്കുമെങ്കിലും ഭക്തിയോഗ സംബന്ധികളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ ഒരിക്കലും ഉപേക്ഷ കാണിക്കാറില്ല. അതാണ് ആഗമാബായിനോ നിത്യ സ്ഥാംതി ദിശ്വസ്വ ഭാരത എന്ന ഭഗവത്ഗീത സൂക്തം 2:14 അനുസരിച്ച് അത്തരം ആകസ്മിക അനുഭവങ്ങളെല്ലാം ഭക്തൻ സഹിക്കും. അവ വന്നാലും പോയാലും തൻ്റെ കർത്തവ്യത്തെ ബാധിക്കില്ലെന്ന് അയാൾക്കറിയാം. അങ്ങനെ മനുഷ്യൻ യോഗാനുഷ്ഠാനത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. മറ്റെല്ലാ യോഗകളും ഭക്തി യോഗയുടെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയാണ്. കർമ്മയോഗ ആയാലും ജ്ഞാനയോഗ ആയാലും അഷ്ടാംഗ യോഗ ആയാലും അത് ഭക്തി യോഗത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് നേരെ ഭഗവാനിലേക്ക് എത്തുക. പല ജന്മങ്ങൾ എടുത്തുകൊണ്ട് വേണം. അതേസമയം ഒരു ഭക്തനായി കഴിഞ്ഞാല് നേരിട്ട് ലേഡർ വഴി ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 24. അപ്പൊ എല്ലാ യോഗിമാരിലും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി മനസ്സിനെ ഭഗവാനെ സ്ഥിരമാക്കി ഭജിക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്നാണ് അതിൽ പറഞ്ഞത്. അടുത്ത ശ്ലോകം 24. സനിശ്ചയേന യോക്തവ്യോ യോഗ നിർവിണ്ണം ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം സ്തുക്ത സർവാനശേഷത മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തത. ധൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴിമാറുകയരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പൊ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അഷ്ടാംഗ യോഗയിലൂടെ എത്തുക എന്ന് പറയുന്നത്. അതാണ് ഇവിടെ വീണ്ടും പറയുന്നത്. സ്ഥൈര്യത്തോടെയും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും വേണം. ഭാവാർത്ഥം: യോഗ പരിശീലന സ്ഥിര നിശ്ചയം വേണം. അതുപോലെ യോഗ പരിശീലിപ്പിക്കാൻ ഒരാൾ വേണം. അയാൾ ക്ഷമയോടെ വഴിതെറ്റാതെ പരിശീലനം തുടരുകയും വേണം.
ആത്യന്തിക വിജയം നേടുമെന്നുറച്ചുകൊണ്ട് സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കണം. വിജയപ്രാപ്തിക്ക് താമസമുണ്ടായി എന്ന് വന്നാലും നിരുത്സാഹപ്പെടരുത്. ദൃഢപ്രദനായ പരിശീലന വിജയം തീർച്ചയാണ്. ഭക്തിയോഗത്തെ പറ്റി രൂപ ഗോസ്വാമി, ഇത് ഉപദേശാമൃതത്തിലെ ശ്ലോകമാണ്. ഉത്സാഹ നിശ്ചയ ധൈര്യ തത്കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദേ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. എന്താണ് ഉത്സാഹ നിശ്ചയാത് ധൈര്യാത്? ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും. എന്തൊക്കെയാണ് വേണ്ടത്? ഒരു ഭക്തിക്ക് വേണ്ടത് എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ ഉപദേശാമൃതം 3-ാമത്തെ ശ്ലോകം. ഉത്സാഹ നിശ്ചയ ധൈര്യ തത്കർമ്മ പ്രവർത്തന സംഗത്യാഗ സദേ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് ഉപദേശാമൃതം ഭക്തിശാസ്ത്രയില്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്കാണ്. എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം. ദൃഢനിശ്ചയമായിരിക്കണം. ദൃഢനിശ്ചയത്തിന്റെ കാര്യമാണ് മാതൃകയാക്കേണ്ടത്. തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയെയാണ്. ഒരു കുരുവി കടൽ തീരത്ത് മുട്ടയിട്ടു. ആ കഥ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഒരു കുരുവി കടൽ തീരത്ത് മുട്ടയിട്ടു. അങ്ങനെ ഒരു തിര വന്ന് അതിന്റെ മുട്ടകളെ എല്ലാം കടലിലേക്ക് കൊണ്ടുപോയി. കുരുവിയാണെന്നുണ്ടെ വളരെ വിഷമത്തിലായി. തന്റെ മുട്ടകൾ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സമുദ്രം അത് കേട്ടില്ല. അപ്പോൾ കുരുവി എന്ത് ചെയ്തു? എന്തായാലും എനിക്ക് കിട്ടിയേ തീരൂ. സമുദ്രത്തെ വറ്റിക്കാനായിട്ട് ശ്രമിച്ചു. ആ ചെറിയ കൊക്കില് ആ കൊക്കില് കൊള്ളാവുന്നിടത്തോളം വെള്ളമെടുത്ത് കരയിൽ കൊണ്ട് ഒഴിച്ചു തുടങ്ങി. അപ്പൊ മറ്റ് കിളികളൊക്കെ ഇതിനെ പരിഹസിക്കാൻ തുടങ്ങി. ഇത്ര വലിയ സമുദ്രം ഈ കൊച്ചു കുരുവി വറ്റിക്കാൻ ശ്രമിക്കുന്നു എന്ന് വെച്ചാൽ അസാധ്യ കാര്യത്തിനായി ശ്രമിക്കുന്ന കുരുവിയെ എല്ലാവരും പരിഹസിച്ച് ചിരിച്ചു. അങ്ങനെ ഈ പ്രവൃത്തി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അതിന്റെ മുട്ട കിട്ടുന്നത് വരെ ഇത് വെള്ളം കോരി കൊക്കിലെടുത്ത് കൊണ്ടുവന്ന് പുറമൊഴിക്കും. അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവില് അത് പക്ഷികളുടെ രാജനായ ഗരുഡന്റെ ചെവിയിലെത്തി. എല്ലാവരും, വിഷ്ണുദേവന്റെ വാഹനമാണ് അല്ലെ ഗരുഡൻ. അപ്പൊ ഗരുഡനും ഇത് അവസാനം കേൾക്കാനിടയായി. ആ കൊച്ചു കിളിയുടെ നിശ്ചയദാർഢ്യം കണ്ടിട്ട് ഗരുഡൻ വളരെയധികം സന്തോഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ശരി, നീ ഇത്രയും പ്രതിജ്ഞയോടുകൂടി മുട്ട കിട്ടിയേ തീരൂ എന്നുള്ള ആ ദൃഢനിശ്ചയം കണ്ടിട്ട് സഹായിക്കാമെന്നേറ്റു. അങ്ങനെ എന്ത് ചെയ്തു? മുട്ടകൾ വേഗം കുരുവിക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ സമുദ്രം വറ്റിക്കുമെന്ന് ഗരുഡൻ പ്രതിജ്ഞ എടുത്തു. അപ്പൊ സാഗര റാണിക്ക് എന്തായി? പേടിയായി അല്ലെ? മുട്ടകൾ കുരുവിക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ താനും കിളിയുടെ പ്രവൃത്തിയിൽ പങ്കെടുക്കുമെന്ന് സമുദ്രത്തെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ സമുദ്രത്തിന് ഭയമായി. അത് വേഗം ആ കിളിയുടെ മുട്ടകളെ തിരിച്ചു കൊടുത്തു. അങ്ങനെ ഗരുഡന്റെ അനുഗ്രഹത്താല് കുരുവിക്ക് സന്തോഷമായി. അതാണ് ദൃഢനിശ്ചയം കണ്ടിട്ട്. അതുപോലെ അപ്പൊ ഭഗവാന്റെ വാഹനത്തിന് ഗരുഡന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് സാഗരത്തിന് മനസ്സിലായി. ഉടനെ കിളിയുടെ മുട്ടകളെ തിരിച്ചു കൊടുത്തു. അതുപോലെ യോഗാനുഷ്ഠാനം, വിശേഷിച്ച് കൃഷ്ണാബോധത്തോടെയുള്ള ഭക്തിയോഗം പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നാം. പക്ഷേ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെയും സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. നമ്മുടെ സ്വന്തം കാര്യം മാത്രമല്ല, മറ്റുള്ളവരെ കൂടി സഹായിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായേ തീരും. അത് സത്സംഗത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. ശ്ലോകം 25. ശനൈ രൂപരമേത് ബുദ്ധ്യാ ധൃതിഗ്രഹീതയ
ആത്മസംസ്ഥം മനഃകൃത്വാന കിഞ്ചിദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി നമ്മൾക്ക് പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കരുത്. എന്ത് പറയണം? വിശ്വാസദാർഢ്യം എന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. ദൃഢവിശ്വാസം കൊണ്ട് ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. എന്താണ് പ്രത്യാഹാരം? നമ്മള് എവിടെയാണ് പ്രത്യാഹാരം കേട്ടത്? യോഗാലയത്തില് നിയമ നിയമ ആസന പ്രാണായാമ കഴിഞ്ഞിട്ട് കണ്ടതാണ് പ്രത്യാഹാര. അതായത് മൈൻഡ് കൺട്രോൾ. അതാണ് പ്രത്യാഹാരം എന്ന് വെച്ചാല് ഇതിനെ പ്രത്യാഹാരം ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധിയും ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. അതാണ് മൈൻഡ് കൺട്രോൾ. സമാധിയിൽ ഇവകളാൽ മനസ്സിനെ നിയന്ത്രിച്ച് സമാധി വർദ്ധിക്കണം. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഭൗതികമായൊരു ഭാവനയോടെ പ്രവർത്തിക്കുന്ന പ്രശ്നമേ ഇല്ല. അല്ലെങ്കിൽ സ്ഥൂല ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഭൗതികതയോടെ ബന്ധപ്പെടാതിരിക്കാൻ വയ്യെന്നിരിക്കലും യോഗി വിഷയഭോഗങ്ങളിൽ മനസ്സ് വയ്ക്കരുത്. പരമപുരുഷന്റെ ആനന്ദത്താലല്ലാതെ മറ്റൊന്നിലും അദ്ദേഹം ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ അവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധിക്കും. ശ്ലോകം 26. യദോ യദോ നിശ്ചലതി മനസ്സലം അസ്ഥിരം തദസ്തോ നിയമത്യൈത ആത്മന്യവശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. നമ്മുടെ മനസ്സാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടക്കും അല്ലെ. ഇവിടെ ഇരിക്കുന്ന ആള് പെട്ടെന്ന് ദുബായില് മകന്റെയും കുട്ടികളുടെയും അവിടെ അടുത്തെത്തും. അത് കഴിഞ്ഞ് വേറെ എവിടെയൊക്കെ പോകാൻ സൗകര്യം ഉണ്ടോ അവിടെയൊക്കെ പോയിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് തന്നെ വേറെ സ്ഥലത്തായിരിക്കും. അപ്പൊ മനസ്സിനെ അടക്കി നിർത്തണം. ആത്മജ്ഞാനം നേടിയ യോഗിയെ മനസ്സിനെ നിയന്ത്രിക്കണം. ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടേയിരിക്കുന്നതുമാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗിയെ മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി. ആരാണ് ഗോസ്വാമി? മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി. അല്ലെങ്കിലോ മനസ്സ് കീഴടക്കുന്നവനാകട്ടെ ഗോദാസൻ. ഗോസ്വാമിയും ഗോദാസനും ഇന്ദ്രിയങ്ങളുടെ ദാസൻ. അപ്പൊ രൂപഗോസ്വാമി അങ്ങനെയൊക്കെ ഗോസ്വാമിമാരുണ്ട് അല്ലെ. ഷഡ് ഗോസ്വാമിമാരുണ്ട്. അവരാണ് മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ഗോസ്വാമി അഥവാ സ്വാമി. മനസ്സിന് കീഴടങ്ങുന്നവൻ ഗോദാസൻ, ഇന്ദ്രിയങ്ങളുടെ ദാസൻ. കൃഷ്ണന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളെ കൃഷ്ണനെ സേവിക്കുന്നതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണത്. എന്തിനധികം യോഗ പരിശീലനത്തിന്റെ പരമകാംക്ഷയും ഇന്ദ്രിയ നിയന്ത്രണമാണ്. അടുത്തത് പ്രശാന്തമനസംഹ്യേനം യോഗ്യനം സുഖമുത്തമം ഉപൈതി സാന്തരജസം ബ്രഹ്മബോധം അകൽമഷം. പ്രശാന്ത മനസ്സം എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അതാണ് ഇവിടെ പറയണത്. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച യോഗി
അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അദ്ദേഹം ആനന്ദത്തിലെത്തുന്നു. രജോ ഗുണത്തിന് അതീതനാണ്. പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഇവിടെ ബ്രഹ്മഭൂതം എന്ന വാക്ക് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ബ്രഹ്മഭൂതം. മദ്ഭക്തി ലഭതേ പരാം. ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. സവൈ മനകൃഷ്ണ പദാരവിന്ദയോ സദാ ഭഗവത് സേവന നിരതനാകുന്നത് കൃഷ്ണാബോധം പുലർത്തുന്ന വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കന്മഷങ്ങളിൽ നിന്നും മോചനം നേടലാണ്. രജോ ഗുണി എപ്പോഴും കർമ്മം ചെയ്യുന്നവര് രജോ ഗുണത്തിലാണ് പറയാം. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും ഭഗവാനെ കാണുന്നു, സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം നിശ്ചയിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അത് 29-ാമത്തതാണ്. 28 യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷ സുഖേന ബ്രഹ്മ സംസ്പർശം അത്യന്തം സുഖമസ്നുതേ. നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. നിയന്ത്രിത ആത്മാവായ യോഗി ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തി നേടുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പൊ പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുന്നു. അതാണ് ആത്മസാക്ഷാത്കാരം. ഭഗവാനുമായി ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുന്നതാണ് ആത്മസാക്ഷാത്കാരം. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് ജീവാത്മാവ്. അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിലാണ്. പരമപുരുഷനോടുള്ള ദിവ്യമായ ഈ സമ്പർക്കത്തെ ബ്രഹ്മസ്പർശമെന്ന് പറയുന്നു. ശ്ലോകം 29 ഇതും കൂടി എടുക്കാം അല്ലെ, സമയമുണ്ടല്ലോ. സർവഭൂതസ്ഥം ആത്മാനം സർവഭൂതാനി ചാത്മനി ഇച്ഛതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും ഭഗവാനെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈശ്വര സർവഭൂതാന ഹൃദയർജുന തിഷ്ഠതി. ബ്രാഹ്മണന്റെയും നായുടെയും ഹൃദയത്തിൽ പരമാത്മ സ്വരൂപത്തിൽ ഭഗവാൻ വാഴുന്നു. എല്ലാവരിലും ഭഗവാന്റെ അംശം കാണുന്നു. ഭഗവാന്റെ ഓരോ ജീവാത്മാവും ഓരോ ഹൃദയത്തിലും കുടികൊള്ളുന്നുണ്ട്. പക്ഷെ അവൻ സർവഹൃദയസ്ഥനല്ല. ഓരോ ജീവാത്മാവും ഓരോ ഹൃദയത്തിലുണ്ട്. അതേസമയം പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം അത് വീണ്ടും വണ്ണം കണ്ടറിയാൻ ശരിക്കും യോഗനിഷ്ഠരല്ലാത്തവർക്ക് കഴിയുകയില്ല. കൃഷ്ണാബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. വിശ്വാസിയായാലും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കുന്ന ആരാണ്? ശരിയായ കൃഷ്ണാബോധമുള്ളവർ. ആദത്തത്വാച്ച മാതൃത്വാച്ച ആത്മാഹി പരമോഹരി. സർവഭൂതങ്ങൾക്ക് ഉറവിടമായ ഭഗവാൻ മാതാവിനെയും രക്ഷകനെയും പോലെയാണ്. ഭിന്ന സ്വഭാവികളായ മക്കളോടെല്ലാം ഒരമ്മ നിഷ്പക്ഷമായി പെരുമാറുന്നത് പോലെ പരമപിതാവും അങ്ങനെ പെരുമാറുന്നു. മാതാവ് പെരുമാറുന്നത് പോലെ. ഇത്രയും കുറുമ്പുള്ള മക്കളായാലും അല്ലെങ്കിൽ മറ്റുള്ളവരോട് വഴക്കൂടിയ വഴക്കാളികളാണെന്നുണ്ടെങ്കിലും ഒരേപോലെയാണ് അമ്മ എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്നു. അതുപോലെ ഭഗവാൻ എല്ലാവരെയും ഒരുപോലെ. സർവഭൂതങ്ങളിലും പരമാത്മ സാന്നിധ്യമുണ്ട്.
ഉത്തമമായ ആത്മീയ ശക്തിയും അധമമായ ഭൗതിക ശക്തിയും ഉത്തമ ശക്തിയുടെ അംശമാണെങ്കിലും ജീവാത്മാവ് അധമ ശക്തിയാൽ ബദ്ധനായിരിക്കുന്നു. ഈ ഭൗതിക ലോകത്തിൽ വരുമ്പോ അധമ ശക്തിയാൽ ബന്ധനസ്ഥനായിരിക്കുന്നു. എങ്കിലും എപ്പോഴും ഭഗവത് ശക്തിയിൽ തന്നെ നിലകൊള്ളുന്നു. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എല്ലാ ജീവാത്മാക്കളും ഭഗവാനിലാണ് വർത്തിക്കുന്നത്. ഭഗവാനിലാണ് എല്ലാ ജീവാത്മാക്കളും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മനസ്സിന് വ്യത്യാസം വരുത്താൻ സാധിക്കും. ഒരാളെ കാണുന്നതോടുകൂടി ചിലപ്പോ പെട്ടെന്നായിരിക്കും ഒരു സത്സംഗം അദ്ദേഹത്തിന് കിട്ടും. അപ്പൊ പെട്ടെന്ന് മാറ്റാൻ സാധിക്കും. ഒരിക്കലും മാറില്ല എന്ന് നമുക്കിപ്പോ വാൽമീകി തന്നെ അല്ലെ, രത്നാകരൻ വാൽമീകിയായി തീർന്നത്. അതുപോലെ പെട്ടെന്ന് മാറാൻ സാധിക്കും. എന്താണ് കാരണം? ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്. എപ്പോ എങ്ങനെ വേണമെങ്കിലും മാറ്റാനായിട്ട് ഭഗവാന് സാധിക്കും. രണ്ട് നിലയിലും ജീവാത്മാവ് കൃഷ്ണന്റെ ദാസൻ തന്നെയാണ്. കൃഷ്ണാവബോധത്തിൽ ഈ സമദർശിത്വം പൂർണ്ണമായി ഉണ്ടാവും. ശ്ലോകം 30. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി സസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. എല്ലാവരിലും എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നു. എല്ലാം ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു. അത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും അവർക്കുണ്ടായിരിക്കും. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. എന്താണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം? എല്ലാം കൃഷ്ണാബോധം, എല്ലാറ്റിൻ്റെയും നാഥനാണ് കൃഷ്ണൻ. കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കലാണ് നമ്മുടെ കർത്തവ്യം. ആ കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു, കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനുമായി ഒരു അടുത്ത ബന്ധമുണ്ടാകുന്നു. ഈ നിലയിലെത്തിയ ജീവാത്മാവിന് ഒരിക്കലും നാശമില്ല. ഭഗവത് ദർശനം ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുന്നുമില്ല. കൃഷ്ണനിൽ ലയിക്കിയാൽ ആത്മീയ വിനാശമാകുന്നു. ലയിച്ചു ചേരാന്ന് പറയുന്നത് അത് ആത്മാവിനെ വിനാശമാകുന്നു. ആ വിപത്തിൽ ഭക്തൻ ചെന്നു ചാടാറില്ല. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, പ്രേമാഞ്ജന ചരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. എങ്ങനെയുള്ള ഇതാണ് ചെയ്യേണ്ടത്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിൽ എത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. നമ്മുടെ ഭക്തരുടെ ഹൃദയത്തിൽ ഭഗവാൻ ആ ശ്യാമസുന്ദര രൂപത്തിൽ വാഴുന്നു. ഈ അവസ്ഥയിൽ കൃഷ്ണൻ ഒരിക്കലും ഭക്തന്റെ കണ്ണിൽ നിന്നും മറയുന്നില്ല. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിക്കേണ്ടി വരുന്നില്ല. ഇതുപോലെയാണ് കൃഷ്ണനെ പരമാത്മ സ്വരൂപേണ ഹൃദയത്തിൽ ദർശിക്കുന്ന യോഗിയുടെ സ്ഥിതി. ആ യോഗി ഒരു ശുദ്ധ ഭക്തനായി തീരുകയും അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യെന്നാവുകയും ചെയ്യുന്നു. അതാണ് വ്യത്യാസം. യോഗിക്ക് ഹൃദയത്തില് ഭഗവാനെ വസിക്കാൻ ഇടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാത്രം മതി എന്നുള്ളൊരു ചിന്തയാകും. ഹരേ കൃഷ്ണ. ഇന്ന് ഇവിടെ നമുക്ക് നിർത്താം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर ब्रह्मानंदे. हरि हरि बोल. हरे कृष्ण. हरे कृष्णा. प्रणाम माता जी. हरे कृष्ण.
ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തേൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നാളെ ചോദിക്കാട്ടോ. ഇന്നിപ്പോ സമയം കഴിഞ്ഞതുകൊണ്ട് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുതി വെക്കാം, നാളെ ചോദിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നാളെ ക്ലാസ് ഉണ്ടോ മാതാജി? നാളെയില്ല പ്രഭു, സോറി. ഓക്കെ, ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ മാതാജി. ചോദിച്ചോളൂ. 30ന്റെ പേർപ്പേട്ടില് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തത്തിനെ കുറിച്ച് പറഞ്ഞു. ഓക്കെ, കൃഷ്ണാബോധം എന്നാൽ കൃഷ്ണപ്രേമം വളർത്തിയെടുക്കലാണ്. കഴിഞ്ഞിട്ട് സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. സംസാരമുക്തി മീൻസ് കൃഷ്ണനാണ് എല്ലാറ്റിനും, അതാണ് കൃഷ്ണാബോധം. മൗലിക കൃഷ്ണാബോധം എന്നാൽ കൃഷ്ണനെ പ്രേമമുള്ളത് സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ്. അതായത് സംസാര ലോകത്തിൽ നിന്ന മുക്തി, 5 തരത്തിലുള്ള മുക്തിയുണ്ട് ഭഗവാനിൽ ലയിക്കണത്. സാമീപ്യം, സാരൂപ്യം, സാലോക്യം, അങ്ങനെ പറഞ്ഞുകൊണ്ട് 5 തരത്തിൽ മുക്തിയുണ്ട്. അത് ഭഗവാനിൽ ലയിക്കുന്നതാണ്. അതിനേക്കാൾ ഈ സംസാരത്തിൽ നിന്ന് മുക്തി നേടി ഭഗവാനിൽ ലയിക്കുന്നതിനേക്കാൾ സമുത്കൃഷ്ടമാണ് കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കുക. അത് ബ്രഹ്മത്തില് ചേർന്നതിനാണ് സംസാരമുക്തി എന്ന് പറയുക. മനസ്സിലുണ്ടോ പ്രഭു? മറ്റേത് ഭഗവാന് വ്യക്തിരൂപത്തിൽ കണ്ട് ഭഗവാനില് പ്രേമഭാവം ഉണ്ടാവുന്നതാണ് ഇവിടെ പറഞ്ഞത്. കൃഷ്ണാബോധത്തിലൂടെ ഭഗവാനില് പ്രേമഭാവം വളർത്തുക. ഭഗവാൻ ആരാണ്? ശാശ്വതമായ ശ്യാമസുന്ദര രൂപമുണ്ട് ഭഗവാന്. അത് അംഗീകരിക്കുന്നത് ഭക്തര് മാത്രമായിരിക്കും. ഡൗട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇംഗ്ലീഷിന്റെ പേപ്പറിൽ പറഞ്ഞിരിക്കുന്നത് ബിയോണ്ട് സെൽഫ് റിയലൈസേഷൻ എന്നാണ്. പക്ഷെ മലയാളത്തിൽ സംസാരമുക്തി എന്ന് എഴുതിയിരിക്കുന്നത്. അതാണ് ചെറിയ കൺഫ്യൂഷൻ ആയത്. ഓക്കെ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗയിൽ മനസ്സിന്റെ പങ്കെന്തെന്ന് പറഞ്ഞിട്ടില്ലേ മാതാജി? മനസ്സിന്റെ പങ്ക്, അതായത് യോഗ അനുഷ്ഠിച്ചുകൊണ്ട് ആ ലേഡറിൽ 8 കാര്യങ്ങൾ പറഞ്ഞ് അവസാനം സമാധിയിലെത്തും നമ്മള്. അപ്പൊ യോഗാനുഷ്ഠാനം കൊണ്ട് നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ, മനസ്സിങ്ങനെ ഭൗതിക തൃഷ്ണയ്ക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞു നടന്നുകൊണ്ടേയിരിക്കും, എന്റേത് എന്നുള്ള ചിന്തയില്. അങ്ങനെ അതിൽ നിന്ന് മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തില് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ് യോഗയുക്തൻ എന്ന് പറയുന്നു. അതാണ് മനസ്സിനെ നിയന്ത്രിക്കൽ തന്നെയാണ് യോഗയിലെ മനസ്സിന്റെ പങ്ക്. മനസ്സിന്റെ പങ്ക് എന്ന് വെച്ചാൽ മനസ്സിനെ നിയന്ത്രിച്ച് അടക്കി ഇന്ദ്രിയ ഇതിലേക്ക് പോകാതെ, ഭൗതിക അഭിലാഷങ്ങളിലേക്കൊന്നും പോകാതെ തികഞ്ഞ യോഗിയുടെ മാനസിക വൃത്തി എന്താണ് ആയിരിക്കണം? നിയന്ത്രിതമായിരിക്കണം. അത് 18ാമത്തെ ശ്ലോകത്തിലുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. വാഞ്ചകൽപതരുഭ്യശ്ച